بسم الله الرحمن الرحيم. ورحمة الله، الحمد لله والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، സഹോദരങ്ങളെ സുഹൃത്തുക്കളെ, അന്ത്യനാൾ അടുക്കുന്ന സമയത്ത് അതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ നടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ച മറ്റൊരു അടയാളമാണ് സൂര്യൻ പടിഞ്ഞാറു നിന്ന് ഉദിക്കുക എന്നുള്ളത്. 10 കാര്യങ്ങളെ നിങ്ങൾ പ്രധാനപ്പെട്ട് ഖിയാമത്ത് നാളിന് മുമ്പായി നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞ ആ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ തഖൂമു സാഅ ഹത്താ തതുല ശംസു മിൻ മഗ്‌രിബിഹാ ഫൈദാ തുലഅത് ഫറാ അന്നാസ് ആമനു അജ്മഊൻ. അന്ത്യനാൾ സംഭവിക്കുകയില്ല, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ. സൂര്യൻ അങ്ങ് ഉദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഉദിച്ചു കഴിഞ്ഞ് കണ്ടാൽ ആളുകൾ എന്തു ചെയ്യും? കൂട്ടത്തോടെ വിശ്വസിക്കും. ഷഫദാക ഹീൻ ലായം ഫൗ നഫ്സൻ ഈമാനുഹ لا ينفع إيمانها نفسا لم تكن آمنت من قبل أو كسبت في إيمانها خيرا. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നതിന് മുമ്പ് ഈമാൻ വിശ്വസിച്ചിട്ടുള്ള അല്ലെങ്കിൽ നന്മകൾ കരഗതമാക്കിയിട്ടല്ലാത്ത ഒരാൾക്കും പിന്നീട് ഈമാൻ ഉപകാരപ്പെടുകയില്ല എന്നാണ്. അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, അദ്ദേഹം അനുയായികളോട് ചോദിക്കുന്നുണ്ട്, സൂര്യനെ എടുക്ക പോണെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ അവർ പറഞ്ഞില്ല. സൂര്യൻ പോയി അള്ളാഹുവിൻ്റെ അർശനും പുകളിൽ സാഷ്ടാംഗം കീഴേ സാഷ്ടാംഗം ചെയ്യുകയാണ്. അങ്ങനെ ഓരോ ദിവസവും അള്ളാഹു കൽപ്പിക്കുന്നു, നീ പോവുക, കിഴക്ക് നിന്ന് ഉദിക്കുക. അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അവസാനം അള്ളാഹു അതിനോട് പറയുന്നതാണ്, നീ മഗ്‌രിബിൽ നിന്നാണ് ഉദിക്കേണ്ടത്. അങ്ങനെ പടിഞ്ഞാറ് നിന്ന് സൂര്യൻ പോയി ഉദിക്കുമെന്നുള്ളതാണ്. ഇർതഫി വസ്ബഹി ത്വാലിയത മിൻ മഗ്‌രിബിക, എൻ്റെ മഗ്‌രിബിൽ നിന്നാണ് നീ ഉയരേണ്ടതും ഉദിക്കേണ്ടതും എന്ന് പറയുന്നു. അങ്ങനെ മഗ്‌രിബിൽ നിന്ന് അത് ഉദിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അതദറുന മതാദാക്കും, അതെപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? ഹീന ലാ യംഫഉ നഫ്സൻ ഈമാനുഹ ലം തകുൻ ആമനത്തു മിൻ ഖബ്ലു ഔ കസബത് ഫീ ഈമാനിഹ ഖൈറ. അതിന് മുമ്പായി വിശ്വസിക്കാത്ത ഒരുത്തനും ഈമാനോ അതിൻ്റെ നന്മയോ ഉപയോഗപ്പെടാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലായിരിക്കുമെന്നുള്ളതാണ്. തീർച്ചയായും ചില അടയാളങ്ങൾ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൻ്റെ ചോദ്യമുണ്ട് സൂറത്തു അന്നാമല 158, ഹല്യന്ദുറൂന ഇല്ല അന്ത തിയഹുമുൽ മലായിക്കത്തു ഔ യതി റബ്ബുക ഔ യതി ബഅദു ആയാതി റബ്ബിക യൗമ യതി ബഅദു ആയാതി റബ്ബിക ലാ യംഫഉ നഫ്സൻ ഈമാനഹ ലം തകുൻ ആമനത് മിൻ ഖബ്ൽ ഔ കസബത് ഫീ ഈമാനിഹ ഖൈറ. സൂറത്തു അന്നാമല 158-ാമത്തെ വാചകമാണ്. നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് മലക്കുകളെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതല്ല നിങ്ങളെ റബ്ബ് വരുമെന്നാണോ? അതല്ല അള്ളാഹു വിടുന്ന ചില ദൃഷ്ടാന്തങ്ങളെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? അള്ളാഹു വിടുന്ന ദൃഷ്ടാന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും ഈമാൻ കൊണ്ടൊരു ഉപകാരവും ഉണ്ടാവുകയില്ല, വിശ്വാസം ഉപകരിക്കുകയില്ല, അവൻ്റെ ഈമാനിലെ നന്മകൾ അവന് ഉപകരിക്കുകയില്ല എന്നുള്ളതാണ്. അവിടെ സൂര്യോദയത്തെയാണ്, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കലാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ദേശിച്ചത് പിന്നെ എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൗബയെപ്പറ്റി പറയുന്നുണ്ട്, രാത്രിയുടെ പശ്ചാത്താപത്തിന് വേണ്ടി പകലിൽ അള്ളാഹു കാത്തിരിക്കും, പകലിലെ പശ്ചാത്താപത്തിന് വേണ്ടി അള്ളാഹു രാത്രിയിൽ കാത്തിരിക്കും. ഇത് തുല ശംസു മിൻ മഗ്‌രിബ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഹിജ്റ അത് അവസാനിക്കുന്നില്ല, തൗബ അവസാനിക്കുന്നവരെ, തൗബ അവസാനിക്കുകയില്ല സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക എന്ന് പറയുന്ന അവസാന ഘട്ടമാണ്. അവിടെ വിശ്വസിച്ചു എന്ന് ആര് പറഞ്ഞിട്ടും കാര്യമില്ല, ആ വിശ്വാസം ഉപകാരപ്പെടുകയില്ല എന്നതാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. അത് ലോകാവസാനത്തിൻ്റെ അവസാന സമയമാണ്. പിന്നീട് കാഹളത്തിൽ ഊതുന്നത് പോലുള്ള ലോകാവസാനത്തിൻ്റെ സംഭവങ്ങളാണ്, ലോകം അവസാനിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുക. അല്ലാഹു അലം ബിസ്വാബ്, അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.